Hi, the Kaija Vasila number Padichandana, Uru laterally unsupported beam in the Uru problem on okay. The lay. By number problem okay, Palavala problem will change okay. Changes on the other, Athanakin the load learn changes for in the lay. And they can the load chalapo, point load ava, alingil, Namka UDL ava. If Tanakin the load in other self-weight included Irica, chalapa self-weight illa the case on down. Now, this is the type of bending momentum. That is the bending momentum. Shear force. And then we select the shear force and section based on section modulus. We section select the section. We shear check changes. That is low shear case or high shear case. On the basis of the rest design steps. Okay, so we have all the questions in the class. Low shear case. Now, high shear case is a question. The question is, design a simply supported beam of effective span 1.5 meter carrying a factored concentrated load of 360 kN at mid span. That's what I'm saying. Now, the question is, the given data is two things. One, simply supported beam is laterally supported beam. Unsupported is the length span 1.5 meter is the load. Then load factor load 360 kN and point load and mid span acted in the okay. Then self weight included the paranitilla to the include Allah and the Venom consortia. Self weight included an angle of paranitanda, ill angle self weight included consortia. P question at the Namaka Randi approach here. We read in the self weight assume 0.8 to 1 kN per meter and the value 0.8 to 0.5 to 1 kN per meter and the value namukku self weight namukku assume cheyidittu cheya paksha adu UDL aayittu load varu adine assume cheyumbum aa UDL ne convert cheyidu venam nammal cheya UDL aayittu namukku thannekkana load point load aayidukonde UDL aayittu oru load edukkumbo equations change cheyum minimum and shear force and equations change cheyum adallengil nammal endu cheya shear self weight consider cheyyade all the load which minimum shear force in shesham, section selected in shesham, a section weight which is self weight consider. Our easy learn equation number, Chedekan, Namukoka, Enganan. Cut off. The step and load in the calculation on a level other than the bending momentum shear force and contributing along. Load is unnatural, other load than Edicana, point load are under simply support a beam, central point load on angle. Bending momentum equation WL by 4, shear force indication on W by 2 on the Orbica. W in the value 360, L in the value 1.5 on area. That's substitute team and the bending moment 135 kN per meter, the shear force 180 kN and the value number. Okay, we the section modulus required section modulus and the trial section select the section modulus in the value ZP required equation already process speedy m into gamma m0 by fy in the equation UC in the substitute is 594 into 10 raised to 6 mm cube in the section on section de, ZP required value get it under Kudia Uru section modulus or section manam. Plastic section modulus in a cut Kudia value or section manam select is again. Per annex H page number 138 poeta, Namka ISMB 300 in every select. Karnandana ZP in the value ISMB 300 595 karna kudan, 651.7 10 ratio 3 ana ZP value. Section modulus, plastic section modulus in the value, three kudal iodine, yani section select is again. Any அதின் டீடைல்ஸ் ஒக்கே எழுதி வைக்கிறதான நெக்ஸ்ட் ஸ்டெப் എന്ന് പറയുന്നത് അല്ലേ அப்ப ஏரியா அதேபோல h இത്രയും டோட்டல் டெப்த் ISMB 300 ആണ് പിന്നെ ബ്രെഡ്ത് ഓഫ് ഫ്ലാഞ്ച് തിക്നെസ് ഓഫ് ഫ്ലാഞ്ച് റൂട്ട് റേഡിയസ് കിട്ടാൻ നമുക്ക് സ്റ്റീൽ ടേബിളിൽ പോണം ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ തിക്നെസ് ഓഫ് വെബ് ഇത്രയും അറിയാം അല്ലേ അതേപോലെ ഏരിയ അതേപോലെ എലാസ്റ്റിക് സെക്ഷൻ മോഡുലസ് നമുക്ക് ആവശ്യമുണ്ട് അതേപോലെ i വാല്യൂ അല്ലേ മൊമെന്റ് ഓഫ് ഇനേർഷ്യയുടെ വാല്യൂ നമുക്ക് IXX ന്റെ വാല്യൂ നമുക്ക് ആവശ്യമാണ് അതുകൂടി നോട്ട് ചെയ്ത് വെക്കുക ഇനി ഇത്രയും കിട്ടി കഴിഞ്ഞാൽ നമുക്ക് എന്താ ഡെപ്ത് ഓഫ് വെബ് കണ്ടുപിടിക്കാം നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് പല പ്രാവശ്യം total height in the flange in the thickness molin tied in the minus here, adepole than ethriana and the root radius, adam goody minus here. Upon the catharity minus here, 247.2 mm and the value, namka, and the duty depth of web by ticket. Either kitty kayan, namkandiam
സാധാരണ നമ്മൾ ചെയ്യുന്നത് അതിനുശേഷം സെക്ഷൻ്റെ ക്ലാസിഫിക്കേഷൻ ആണ് ചെയ്യുന്നത് അല്ലേ. ഏത് ടൈപ്പ് സെക്ഷൻ ആണ് എന്നുള്ളത്, പ്ലാസ്റ്റിക് ആണോ സെമി കോമ്പാക്റ്റ് ആണോ അല്ലെങ്കിൽ ഇലാസ്റ്റിക് എന്താ സിലിണ്ടർ സെക്ഷൻ ആണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു, ലോഡിനകത്ത് സെൽഫ് വെയ്റ്റ് നോട്ട് ഇൻക്ലൂഡ് ആയതുകൊണ്ട് ക്വസ്റ്റ്യനകത്ത് ഇൻക്ലൂഡ് ആണെന്ന് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നോട്ട് ഇൻക്ലൂഡ് ആണ് എന്ന് നമ്മൾ കൺസിഡർ ചെയ്യണം. നമ്മൾ തന്നേക്കുന്ന സെക്ഷൻ, നമ്മൾ സെലക്ട് ചെയ്ത സെക്ഷൻ എന്താണ്, ISMB 300 എന്ന സെക്ഷനാണ്. അപ്പോൾ ഈ ഒരു സെക്ഷൻ സെലക്ട് ചെയ്തപ്പോൾ ആ സെക്ഷനകത്ത് എന്താ പറഞ്ഞേക്കുന്നത്, സെക്ഷൻ്റെ വെയിറ്റ് നമുക്ക് സ്റ്റീൽ ടേബിളിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് സെയിം അനക്സ് എച്ച് ചെയ്യുന്ന പേജ് നമ്പർ 138 കൊടുത്തിട്ടുണ്ട്. അപ്പം എത്രയാണ് എൻ്റെ സെക്ഷൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞേക്കുന്നത്, 44.2 kg/m എന്നൊരു സെക്ഷനാണ് വെയിറ്റ് തന്നേക്കുന്നത്. ഇപ്പോൾ ഈ കിലോഗ്രാം പെർ മീറ്ററിനെ നമുക്ക് കിലോന്യൂട്ടൺ പെർ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുമല്ലോ. കിലോഗ്രാം പെർ മീറ്ററിനെ ന്യൂട്ടൺ പെർ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ചെയ്യണം, 9.81 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം, എന്നിട്ട് അതിനെ കിലോമീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് എത്രയായി, 0.433 kg/m എന്നൊരു വാല്യൂ കിട്ടി അല്ലേ. ഇതാണ് ആ സെക്ഷൻ്റെ ഒരു മീറ്റർ ലെങ്ത് ഉണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ സാധാരണ ബീമും സ്ലാബും ഡിസൈൻ ചെയ്യുമ്പോൾ പെർ മീറ്റർ ലെങ്ത്തിലാണ് നമ്മൾ എപ്പോഴും ഡിസൈൻ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഒരു മീറ്റർ ലെങ്ത് ഉണ്ടെങ്കിൽ എത്രയാണ് എൻ്റെ വെയിറ്റ് എന്നാണ് തന്നേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഫാക്ടേഡ് ലോഡ് എത്രയാണ്, നമ്മൾ തന്നേക്കുന്ന ലോഡ് ഫാക്ടേഡ് ലോഡാണ് കേട്ടോ, അത് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫ് വെയിറ്റിനെ ഫാക്ടറൈസ് ചെയ്യണം. എത്രയാണ്, 1.5 × 0.433 എന്ന വാല്യൂ കിട്ടി, അതായത് 0.649 എന്നൊരു വാല്യൂ ആണ് നമുക്ക് സെൽഫ് വെയിറ്റ് വരുന്നത്. അപ്പോൾ ഈ വാല്യൂ കൂടി എന്ത് ചെയ്യണം, ബെൻഡിങ് മൊമെൻറ്റും ഷിയർ ഫോഴ്സിൻ്റെ വാല്യൂ കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എത്രയാണ് വരുന്നത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്പോൾ നമുക്ക് സെൽഫ് വെയിറ്റിൻ്റെ ഫാക്ടർ വെയിറ്റ് എത്രയാണ്, 0.6 എന്നൊരു വാല്യൂ വന്നിട്ടുണ്ട് അല്ലേ. അതുകൊണ്ടാണ് ആദ്യം ഞാൻ ചെയ്യാൻ പറഞ്ഞത്, വേറെ ഇങ്ങനെ അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് മെത്തേഡ് എന്താണ്, ആദ്യമേ നമുക്ക് സെൽഫ് വെയിറ്റിൻ്റെ വാല്യൂ ഏകദേശം 0.5 to 1 kN/m എന്ന രീതിയിൽ അസ്യൂം ചെയ്തിട്ടും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് അവോയ്ഡ് ചെയ്യാം. നമുക്കിവിടെ വെയിറ്റ് ഇത്രയാണ്, അതുകൊണ്ട് ഇത് ഗ്രേറ്റർ ദാൻ അസ്യൂംഡ് വാല്യൂ എന്ന് വേണമെങ്കിൽ എഴുതി നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, അതാണ് ഒരു സ്റ്റെപ്പ്. ഇങ്ങനെയാകുമ്പോൾ ഇത് കിട്ടിയ സ്ഥിതിക്ക് അതിൻ്റെ ആക്ച്വൽ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാം. ഇതൊരു യു ഡി ആണല്ലോ, കിലോമീറ്റർ പെർ മീറ്റർ അല്ലേ. യു ഡിയിൽ ആകുമ്പോൾ നമുക്ക് ബെനിമമിൻ്റെ ഇക്വേഷൻ എന്നാണ്, W² / 8 ആണ്. ഇപ്പോൾ ഓൾറെഡി ഉള്ള വാല്യൂ ഇത്രയാണ്, 135 ആണ്. അതിൻ്റെ കൂടെ W² / 8, W ഇത്രയാണ്, 0.649, ലെങ്ത്ത് 1.5 / 8 എന്ന വാല്യൂ കൂടി ആഡ് ചെയ്യുക. ചെറിയതായിട്ട് ഇൻക്രീസ് ഉള്ളൂ, 0.18 വാല്യൂ ആണ് ഇൻക്രീസ് ചെയ്തേക്കുന്നത്. അതേപോലെ ഷിയർ ഫോഴ്സും, യു ഡി ആവുമ്പോൾ എന്താണ് ഷിയർ ഫോഴ്സിൻ്റെ ഇക്വേഷൻ, WL/2 ആണ് അല്ലേ. WL/2 ആണ് ഇക്വേഷൻ. ഇതെന്താണ്, WL² / 8 ആണ്. നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ ക്വസ്റ്റനും ഇങ്ങനത്തെ ആയിരുന്നു. പ്രശ്നം പോയിൻറ്റ് ലോഡ് ആയതുകൊണ്ടാണ് ഇക്വേഷൻ ഇങ്ങനെ ചേഞ്ച് ചെയ്തേക്കുന്നത് അല്ലേ. W/2 WL/4 പോയിൻറ്റ് ലോഡ് ആയതുകൊണ്ട്. ഓക്കെ, മനസ്സിലാക്കുക. അപ്പോൾ രണ്ടും വാല്യൂസ് കിട്ടി, എന്താണ് ബെൻഡിങ് മൊമെന്റിൻ്റെയും ഷിയർ ഫോഴ്സിൻ്റെയും വാല്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ഉള്ളത് 180 ആണ്, അതിൻ്റെ കൂടെ ആഡ് ചെയ്തു, 135 ആണ് ഇവിടെ, അതിൻ്റെ കൂടെ അതും കൂടെ ആഡ് ചെയ്തു. ശരി, ഇനി എന്താണ് സെക്ഷൻ്റെ ക്ലാസിഫിക്കേഷൻ ആണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ table 2 ഇന്ന് page 18 നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐ സെക്ഷൻ ആണ്, അതിനൊരു ഫ്ലാഞ്ച് പോർഷനുണ്ട്, ഒരു വെബ് പോർഷനുണ്ട്. രണ്ടിൻ്റെയും സെക്ഷൻസ് നമുക്ക് കണ്ടുപിടിക്കണം അല്ലേ. അതൊരു കോമ്പാക്ട് സെക്ഷൻ ആണോ സെമി കോമ്പാക്റ്റ് ആണോ അതോ പ്ലാസ്റ്റിക് ആണോ എന്ന് കണ്ടുപിടിക്കാൻ ആദ്യം എന്താ, എപ്സിലോൺ എന്നൊരു വാല്യൂവിൻ്റെ എത്രയാണെന്നുള്ള അറിയണം അല്ലേ. √250/FY എന്നൊരു വാല്യൂ ആണ് എപ്സിലോൺ എന്ന് ഈ ടേബിളിൻ്റെ ഏറ്റവും താഴെ കൊടുത്തിട്ടുണ്ട്. അത് FY 250 ആയതുകൊണ്ട് ഇതിൻ്റെ വാല്യൂ എപ്പോഴും 1 ആണ്. FY ചേഞ്ച് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഔട്ട്സ്റ്റാൻഡിംഗ്, ഇത് ക്വസ്റ്റ്യൻ ഒന്നും തന്നിട്ടുണ്ടാവില്ല. FY വാല്യൂ സാധാരണ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് FE 410 പ്ലേറ്റ് ആണ് എന്ന് അസ്യൂം ചെയ്യുക. FE 410 പ്ലേറ്റ് ആണെങ്കിൽ അതിൻ്റെ FY വാല്യൂ എപ്പോഴും 250 ആണ്, MPa ആണ് എന്നുള്ളത് ഓർമ്മിക്കുക. ഓക്കെ, ശ്രദ്ധിക്കുക. ഇനി അപ്പോൾ ഔട്ട്സ്റ്റാൻഡിംഗ് ലെഗ് ഓഫ് എ കംപ്രഷൻ ഫ്ലാൻജ്, അതായത് ബി എന്ന വാല്യൂ കിട്ടാനായിട്ട് നമുക്ക് പറഞ്ഞു ബ്രെഡ്ത്ത് ഫ്ലാൻജ് അറിയാമെങ്കിൽ ആ വാല്യൂവിൻ്റെ ÷2 ചെയ്താൽ മതി എന്നുള്ളത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ എത്ര വരും, 140 ÷ 2 = 70. 140 ആണ് തന്നേക്കുന്നത്, ÷2 = 70 എന്നൊരു വാല്യൂ കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, table 2 സെക്ഷൻസ് വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. B/TF എന്നൊരു വാല്യൂ നമുക്ക് ചെക്ക് ചെയ്യണം അല്ലേ. B/TF വാല്യൂ എത്രയാണ് വരിക, B 70 ആണ്. TF തിക്നെസ് ഓഫ് ഫ്ലാൻജ് ഇവിടെ നമുക്ക് 12.4 mm എന്ന് തന്നിട്ടുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. അതേപോലെ വെബ് എന്താണ്, D/TW T, അത് രണ്ടും കണ്ടുപിടിച്ചിട്ടുണ്ട്. D/TW എന്ന് പറയാം, DW = 247 എന്നൊരു വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. അതേപോലെ തിക്നെസ് ഓഫ് വെബ് നമുക്ക് ഓൾറെഡി അറിയാം, 7.5 ആണെന്നൊരു വാല്യൂ നമുക്കിവിടെ തന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റീൽ ടേബിളിൽ നിന്ന് കിട്ടിയ വാല്യൂസ് ആണ്. ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഫസ്റ്റ് വാല്യൂ <ESF(4EP) സെക്കൻഡ് വാല്യൂ <ESF(84EP) ആണെന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ അതൊരു പ്ലാസ്റ്റിക് സെക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. എന്താണ്, ഒരു പ്ലാസ്റ്റിക് സെക്ഷൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ സെക്ഷൻ്റെ ക്ലാസിഫിക്കേഷൻ കഴിഞ്ഞില്ലേ, നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, ചെക്ക് ഫോർ ഷിയർ ആണ്. അപ്പോൾ ഷിയറിൻ്റെ ചെക്ക് നമുക്ക് ഓൾറെഡി അറിയുന്നതാണ്, VD അല്ലെങ്കിൽ ഡിസൈൻ ഷിയർ ഷുഡ് ബി ഗ്രേറ്റർ ദാൻ വി എന്ന വാല്യൂ ആണ് നമുക്ക് വരേണ്ടത്. വിൻ്റെ വാല്യൂ എത്രയാണ്, നമ്മളിവിടെ ഈ കണ്ടുപിടിച്ച വാല്യൂ എഴുതരുത്, ഫൈനൽ വാല്യൂ എത്രയാണ്, 180.4 W എന്ന വാല്യൂ ആണ്. ആ വാല്യൂ ആണ് നമ്മുടെ ഷിയർ ഫോഴ്സ് ആയിട്ട് നമ്മൾ എടുത്തേക്കുന്നത്. ഇനി VD വാല്യൂ എന്താണ്, page 59 ഇക്വേഷൻ ആണ് അല്ലേ. page 59 ഇക്വേഷൻ എന്നാണ്, AV × FA / √3 × γ m0 എന്ന ഇക്വേഷൻ ആണ്. അതിനകത്ത് AV എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്,
In the web section, we share the web section height into thickness and area to consider hot rolled steel section. Page number 59 substitute the 300 into 7.5. H and value 300 7.5 TW substitute FY 250 and substitute 295.23 into 3 and the value. This is greater than and then B to value 180.48 and then BD greater than B in the value kitty. That is shear capacity or section selected. One force in the carn on down the shear force, it can capacity or section ISMB 300 in the kitty. Okay. Next step is 0.6 VD. 0.6 VD is 60% of VD. Design shear force is 60% of VD. 177.1 kN. That is less than 180. That is change. 0.6 VD is less than B in the case. The question is, we have to do 0.6 VD is greater than B. Now, we have to do it. Now, we have to do high shear case. Now, this is all the steps. If you have a point load, you can change the same thing. If you have a question, you can ask the unsupported beam. In the low shear case, you can ask the same thing. If you have a point load, you can ask the same thing. If you have a self-weight, include the same thing. If you have a point load, you can ask the same thing. If you have a high shear case, you can ask the same thing. Now, in high shear case, we have next step is bending stress, bending moment capacity. That is capacity section. Shear withstand capacity section. Bending moment withstand capacity section. Now, we have to look at the equation. Page number 53 is page number 53 0.6 VD greater than the page number 92 section. That's the way to go. That's MDB is the same. Section 9.2. Section 9.2 is MDB. MDB is equal to MD minus beta into MD minus MFD. Equation. Now, the MDD equation is page number 53. Simple equation. Beta B equation. Now, this equation is used in the code. Page number 53. For this equation, we will look at the MD value. We will use the low shear case to use the same equation as MD equation. That is beta B into Z P into Fy by gamma M. That is the page number 53 equation. Okay. MD is here, here MD. These two MD values are the same equation. We have already studied the equation. That is why we simply support the beam and condition should be less. This value should be less than 1.2 ZD into Fy by gamma M0 and the value check the code suggested. Simply support the beam. Right. The beta B value is plastic section. We already have done the calibration. ZP is section modulus. Plastic section modulus is the value. That value is substitute. Fy 250 and gamma M0 1.1 table 5 value. Substitute is 148.182 × 10⁻¹⁹ എന്ന രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ അപ്പോൾ ഇത് സാറ്റിസ്ഫൈ ആയിട്ടുണ്ട് ഈ ഒരു ചെക്ക് സാറ്റിസ്ഫൈ ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലായി ഇനി ഇപ്പോ നമുക്ക് എന്താ വേണ്ടത് ഒരു ലോ ഷിയർ കേസ് ആണെങ്കിൽ നമുക്ക് ഇപ്പോ ആൻസർ കഴിഞ്ഞായിരുന്നു അല്ലേ പക്ഷേ ഹൈ ഷിയർ കേസ് ആവുമ്പോൾ ഇതാണ് ഇക്വേഷൻ MDV എന്നൊരു വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ MDV യുടെ വാല്യൂനത്ത് ഒരു രണ്ട് ടേമേ ആയിട്ടുള്ളൂ ബാക്കിയുള്ള ടേം എന്താണ് ബീറ്റ എന്നൊരു ടേം ഉണ്ട് അതല്ലാതെ MFD എന്ന ടേം ഉണ്ട് അല്ലേ beta equation then beta equation beta is equal to 2v by bd minus 1 the whole square markerathu sthiramayittellarum vittu povunna oru term aanu whole square markerathu kaato appo 2v inde value ariya namukku shear force inde value aanu substitute kiya bd namukku ivada kandupidichittundu ella values ariyunnana substitute kiya mathram adi minus 1 ella cheedittu minus 1 cheya square cheya appo namukku 0.049 roughly kittum 0.05 enna oru value aanu namukku beta ki kittunnu okay beta value നമുക്ക് ഇവിടെ കൊടുക്കുന്നു ഈ ബീറ്റയും വ്യത്യാസമാണ് രണ്ടും കൂടി ഒരുമിച്ച് ഒരേ വാല്യൂ ഇട്ട് കൊടുക്കരുത് ഇവിടെ 1 ആണെന്ന് വെച്ചാൽ ഇവിടെയും 1 ഇട്ട് വെക്കരുത് വാല്യൂ വ്യത്യാസമാണ് ആ ഇക്വേഷനും വ്യത്യാസമാണ് അപ്പോൾ അതും കൂടി നോട്ട് ചെയ്യുക
ഇനി ലാസ്റ്റ് ടേം എം എഫ് ഡിയും കൂടി ഉള്ളൂ. ആ എം എഫ് ഡിയും കൂടി സബ്സ്റ്റിറ്റ് കണ്ടുപിടിച്ച് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എം ഡി വി എന്ന ഇക്വേഷൻ നമുക്ക് എത്രയാണ് എന്നുള്ളത് കിട്ടി. അപ്പോൾ നമുക്ക് എന്താ വേണ്ടത്, എം എഫ് ഡി എന്ന വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, എം ഡി വി എന്ന ഇക്വേഷനകത്ത് എം ഡി മൈനസ് ബീറ്റ ഇൻറ്റു എം ഡി മൈനസ് എം എഫ് ഡി എന്ന ഇക്വേഷനാണ് പേജ് നമ്പർ ക്ലോസ് നമ്പർ 9.2 പറഞ്ഞിരിക്കുന്നത്. ക്ലോസ് നമ്പർ 9.2 പറഞ്ഞിരിക്കുന്നത് ഈ ഇക്വേഷൻ യൂസ് ചെയ്യണം എപ്പോഴാണ്, ഒരു പ്ലാസ്റ്റിക് സെക്ഷൻ ആകുമ്പോഴാണ് നമുക്ക് ഈ ഒരു സെക്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. വേറെ സെമി കോമ്പാക്റ്റോ അല്ലെങ്കിൽ സെക്ഷൻസ് അനുസരിച്ച് നമുക്ക് ഇക്വേഷൻ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പ്ലാസ്റ്റിക് സെക്ഷൻ ആണെന്ന് കിട്ടിയതുകൊണ്ടാണ് ഈ ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്തത്. അതായത് എം ഡി നമ്മൾ കണ്ടുപിടിച്ചു, അതുപോലെ ബീറ്റയുടെ വാല്യൂ നമ്മൾ കണ്ടുപിടിച്ചു. ഇനി എന്താ വേണ്ടത്, എം എഫ് ഡി കണ്ടുപിടിക്കണം. അപ്പോൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ എം എഫ് ഡി എന്ന് പറഞ്ഞാൽ കോഡിൽ പറഞ്ഞിരിക്കുന്നത് ക്ലോസ് നമ്പർ 9.2 കീഴിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്, എം എഫ് ഡി ഈസ് ദ പ്ലാസ്റ്റിക് ഡിസൈൻ സ്ട്രെങ്ത് എക്സ്ക്ലൂഡിംഗ് ദ ഷിയർ ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പ്ലാസ്റ്റിക് ഡിസൈൻ സ്ട്രെങ്ത്? പ്ലാസ്റ്റിക് ഡിസൈൻ സ്ട്രെങ്ത് പറയുമ്പോൾ ഇസെഡ് പിയുടെ ബേസിസിലാണ് പ്ലാസ്റ്റിക് ഡിസൈൻ. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇസെഡ് പി അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സെക്ഷൻ മോഡലേഴ്സിൻ്റെ ബേസിസിലാണ് എന്ന് മനസ്സിലായി. എക്സ്ക്ലൂഡിംഗ് ഈ ഇസെഡ് പിയിൽ നിന്ന് എന്ത് മൈനസ് ചെയ്യണം, ഷിയർ ഏരിയയുടെ സ്ട്രെങ്ത് മൈനസ് ചെയ്യുക. ഷിയർ ഏരിയയുടെ സ്ട്രെങ്ത് മൈനസ് ചെയ്യുക എന്നുള്ളത്. അപ്പം മൈനസ് ഇസെഡ് പി മൈനസ് എന്താ പറഞ്ഞിരിക്കുന്നത്, ഷിയർ ഏരിയ. എന്താണ് ഷിയർ ഏരിയ, നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. നമ്മൾ ഷിയർ ഫോഴ്സിൻ്റെ കാൽക്കുലേഷനകത്ത് വി ഡി ഈസ് ഇക്വൽ ടു എ വി ഇൻറ്റു എന്നൊരു ഇക്വേഷൻ യൂസ് ചെയ്തത്. എ വി ഇൻറ്റു എ ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, പേജ് നമ്പർ 59 പറഞ്ഞിട്ടുണ്ട്. ഷിയർ ഏരിയയുടെ ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് എ ബി ഈസ് ഇക്വൽ ടു എച്ച് ഇൻറ്റു ടി ഡബ്ല്യു എന്നാണ്. ഞാൻ പറഞ്ഞു ഷിയർ ഏരിയ വരുന്നത് എപ്പോഴും വെബിലാണ് എന്ന് പറഞ്ഞു. വെബാണ് ഒരു കോളമായിട്ട് ആക്ട് ചെയ്യുന്നത്, അതാണ് അവിടെയാണ് ഷിയർ വരുന്നത് പറഞ്ഞു. അപ്പോൾ ഈ ഒരു വെബിൻ്റെ മൊത്തം ഏരിയയാണ് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത്. ഇതാണ് ഷിയർ ഏരിയ. ഇതിനെ എക്സ്ക്ലൂഡ് ചെയ്യാനാണ് കോഡിൽ പറഞ്ഞേക്കുന്നത്. മൊത്തം സെക്ഷൻ മോഡലേഴ്സിൻ്റെ വാല്യൂ ഇന്ന് എന്താണ് പ്ലാസ്റ്റിക് ഡിസൈൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത്, സെക്ഷൻ മോഡലേഴ്സാണ് സ്ട്രെങ്ത്തിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതിൽ നിന്ന് ഷിയർ ഏരിയയുടെ സ്ട്രെങ്ത് മൈനസ് ചെയ്യുക. ഷിയർ ഏരിയ ഇതാണ് എച്ച് ഇൻറ്റു ടി ഡബ്ല്യൂ. എച്ച് എത്രയാണ്, മൊത്തം 300 ആണ്. ടി ഡബ്ല്യു എത്രയാണ്, ഇതിൻ്റെ തിക്നെസ് ആണ്. വെബിൻ്റെ തിക്നെസ് എത്രയാണ് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, 7.5 എന്നൊരു വാല്യൂ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിനകത്ത് ഉള്ള ഏരിയയുടെ സ്ട്രെങ്ത് മൈനസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് മൈനസ് ചെയ്യുക എന്നുള്ളത് എങ്ങനെ മൈനസ് ചെയ്യാൻ നോക്കാം എന്ന് വെച്ചാൽ, ഇസെഡ് പിന്നെ യൂണിറ്റ് എന്താണ്, എം എം ക്യൂബ് ആണ് അല്ലേ, എം എം ക്യൂബ് ആണ് എന്ന് നമുക്കറിയാം. അതിൽ നിന്ന് ഏരിയ മൈനസ് ചെയ്യുമ്പം ഏരിയയുടെ സ്ട്രെങ്ത് ആണ്. അപ്പോൾ ഏരിയ നമുക്ക് ഡയറക്റ്റ് മൈനസ് ചെയ്യാൻ പറ്റുമോ, ഇല്ല. ഏരിയയുടെ യൂണിറ്റ് എന്താ, എം എം സ്ക്വയർ ആണ്. അപ്പോൾ ഏരിയയുടെ കൂടെ എന്താണ് അതിൻ്റെ സെൻട്രോൾ ഡിസ്റ്റൻസ്, അതും കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നോക്കാം. ആദ്യം എം എഫ് ഡി എന്താണ്, എം എഫ് ഡി എന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കേണ്ട ലാസ്റ്റ് ടേം എം എഫ് ഡി ആണ്. ഈ എം എഫ് ഡിയുടെ ഇക്വേഷൻ കോഡിൽ പറഞ്ഞിട്ടില്ല, നമുക്ക് ഈ ഒരു ടേം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൽ ഇക്വേഷൻ ഫോർമുലേറ്റ് ചെയ്യാൻ പുതിയതായിട്ട് ഇക്വേഷൻ ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൾറെഡി ഫസ്റ്റ് നമുക്ക് പേജ് നമ്പർ 59 ഇക്വേഷൻ യൂസ് ചെയ്ത് ഓർമ്മയുണ്ടോ, ഇസെഡ് പി റിക്വയർഡ് കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് എം ഇൻറ്റു എഫ് വൈ ബൈ ഗാമ എമൗണ്ട് എന്നൊരു ഇക്വേഷൻ നമ്മൾ പഠിച്ചിരുന്നു അല്ലേ. ആ ഇക്വേഷൻ തന്നെ റീഅറേഞ്ച് ചെയ്താണ് ചെയ്തേക്കുന്നത്. പറഞ്ഞില്ല ഇസെഡ് എം എഫ് ഡി ഈസ് ഇക്വൾ ടു ഇസെഡ് എഫ് ഡി ഇൻറ്റു എഫ് വൈ ബൈ ഗാമ എമൗണ്ട് എന്നൊരു ഇക്വേഷൻ നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഈ ഇക്വേഷനകത്ത് നമുക്ക് ഇസെഡ് എഫ് ഡി എന്ന ഇക്വേഷൻ നമുക്ക് അറിയാം അല്ലേ. ഇസെഡ് എഫ് ഡി എന്താണെന്ന് അറിയണം, എഫ് വൈ നമുക്കറിയാം, ഗാമ എമൗണ്ട് നമുക്കറിയാം, ഇസെഡ് എഫ് ഡി ആണ് നമുക്ക് അറിയാത്തത്. ഇസെഡ് എഫ് ഡി എന്ന് പറയുന്നതാണ് ഞാൻ ഈ ഒരു ടേം ഡിഫൈൻ ചെയ്യുന്നത്. അതായത് പ്ലാസ്റ്റിക് സ്ട്രെങ്ത് ഓൾറെഡി ഉണ്ട്, അതിൽ നിന്ന് നമുക്ക് ഷിയർ ഏരിയ കാരണമുള്ള പ്ലാസ്റ്റിക് സ്ട്രെങ്ത് മൈനസ് ചെയ്യുക എന്നുള്ളതാണ്. എ വി ആണ് ഷിയർ ഏരിയ ഇൻ ടു അതിൻ്റെ സെൻട്രോൾ ഡിസ്റ്റൻസ് ആണ് കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ഏരിയയുടെ സെൻട്രോൾ ഡിസ്റ്റൻസ് എത്രയാണ്, അതിൻ്റെ സെൻറ്ററിൽ നിന്ന് അതിന് പകുതി വരെ, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കുക, ഇസെഡ് പിയുടെ വാല്യൂ നമുക്കറിയാം, 651.7×10³ എന്ന വാല്യൂ ആണ് നമുക്കറിയാം അല്ലേ. ഇസെഡ് പിയുടെ വാല്യൂ ഏരിയ എന്താണ്, നമ്മൾ മൊത്തം ഏരിയയിൽ ഞാൻ പകുതിയാക്കുകയാണ്. ഇത് ന്യൂട്രൽ ആക്സിസ് ആണ്, അതിൻ്റെ പകുതിയാക്കുകയാണ്. ഇതൊരു ഏരിയ, ഇതൊരു ഏരിയ. അപ്പോൾ നമ്മൾ രണ്ടുപേരും 2× ചെയ്തേക്കുന്നത്, രണ്ട് സൈഡിലും ഉണ്ട്. നമുക്ക് ഒരു സൈഡ് മാത്രം എടുക്കാം. ഈ ഒരു സൈഡ് മാത്രം എടുക്കുകയാണെങ്കിൽ, ഓക്കെ, ഈ ഒരു സൈഡ് മാത്രം നമുക്ക് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ എന്താ നമുക്ക് ഏരിയ വരിക, ഇതിനകത്ത് ഏരിയ ഈസ് ഇക്വൽ ടു മൊത്തം എത്രയാണ്, നമുക്ക് 150 അല്ലേ, മൊത്തം 300 ആണ്. പിന്നെ പകുതി മാത്രമേ എടുക്കുന്നത്, 2× എടുക്കുന്നുണ്ട്. പകുതി ഏരിയ 150×7.5, ഇതാണ് ഏരിയ എന്ന് പറഞ്ഞത്. എത്രയാണ്, 150×7.5, ഈ ഒരു ഏരിയ ആയിട്ടുണ്ട് അല്ലേ. ഇൻറ്റു സെൻട്രോൾ ഡിസ്റ്റൻസ്, സെൻട്രോൾ ഡിസ്റ്റൻസ് എത്രയാണ്, ഇതിൻ്റെ സെൻറ്റർ. ഈ ഏരിയയുടെ സെൻറ്റർ ഏതാണ്, ഇതാണ് ഈ ഏരിയയുടെ സെൻറ്റർ അല്ലേ. റഫ്ലി ഈ ഏരിയയുടെ സെൻറ്റർ തൊട്ട് ഈ ന്യൂട്രൽ ആക്സിസ് വരെയുള്ള ഡെപ്തിനെയാണ് സെൻട്രോൾ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ വൈ ബി എന്നിട്ടേക്കുന്നത്. ബി എന്ന് വെച്ചാൽ ഷിയർ ഏരിയ എന്നുള്ളതാണ് നമ്മൾ എ ബി എന്ന് ഇട്ടതുകൊണ്ട്, അതുകൊണ്ട് വൈ ബി എന്നൊരു ടേം ആക്കി വെച്ചേക്കുന്നത്. വൈ ബി എന്നിപ്പോൾ മൊത്തം ഡെപ്ത് എത്രയാണ്, 150, 150 പകുതി അത്രയേ ഉള്ളൂ. 150×2 ആണ് മൊത്തം ഇതിൽ നിന്ന് അതിൻ്റെ സെൻട്രോയിൽ വരെയുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ എന്താണ് ഏരിയ ഇൻറ്റു സെൻട്രോൾ ഡിസ്റ്റൻസ് ചെയ്യുമ്പോൾ നമുക്ക് എത്രയാണ്, അതിൻ്റെ യൂണിറ്റ് എന്താണ്, ഇത് എം എം സ്ക്വയർ ആണ്, ഇൻറ്റു വൈ ഇതിൻ്റെ ഡിസ്റ്റൻസ് ആണ്, ഇൻറ്റു എം എം ആണ്. അപ്പോൾ നമ്മൾ എന്തായി, എം എം ക്യൂബായി. ഇത് എം എം ക്യൂബ് അല്ലേ, മൈനസ് ചെയ്യാമല്ലോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഇക്വേഷൻ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി, 482×
0.95 × 10⁻³ mm³ value. This is ZFD value. Manasilayalo ongude parayana total plastic section design strength ina adhaya ZP aanu design strength plastic design strength ennu parayana sadhana minus adu exclude cheyan endana shear area kaaranam ulla unna strength ine minus cheya ennaanu parayana shear area kaaranam undavunna strength appo mm³ ile convert cheya and area into central distance cheyumbo namukku ee oru value kitti valare simple aayittu figure varichu simple aayittu cheyan pattum ella values namukku thannittundu. Now, MFD is substituted for MFD is equal to what is the ZFD value? That is the substitute. That is 482.95 plus into FY 250. Gamma M not 1.1 CM 109.76 × 10⁻³ Newton MM value. Confuse here. This is the value. MFD value namaku kitti appo namaku ee MDB value nu kandupidikkanadu bending strength nu vendi adanal MD value namaku kittittundu adariya BT value namaku kittittundu 0.05 MD value namaku already ariya adu rendu vaasu namaku varunnund equation athu MFD value namal ippo kandupidichu 109.76 × 10⁶ ennu value namaku kandupidichu appo ella value arile ee value nathu ella substitute ide MDB is equal to aadiyam MD value ethrayana MD value 148.18 × 10⁶ ezhuthi minus BT value 0.05 ആണ് എഴുതിയിട്ടുണ്ട് into MD value 148.18 × 10⁶ ആണ് മൈനസ് ആദ്യം അവസാനം MFD ആണ് MFD value നമ്മൾ ഇവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട് 109.76 ആണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടി 146.18 × 10⁶ ന്യൂട്ടൺ mm എന്ന ഒരു വാല്യൂ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇതാണ് ഡിസൈൻ ബെൻഡിംഗ് സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ലോ ഷിയർ കേസ് ആണ് നമ്മൾ MD മാത്രം കണ്ടുപിടിച്ചാൽ മതി. ഹൈ ഷിയർ കേസ് ആവുമ്പോൾ MDV എന്നൊരു ടേം നമുക്ക് ഈ ഒരു ഇക്വേഷന്റെ ബേസിൽ കണ്ടുപിടിച്ചേക്കുക. ഓക്കെ അപ്പോൾ MDV കണ്ടുപിടിക്കുന്ന വാല്യൂ ഷുഡ് ബി ഗ്രേറ്റർ ദാൻ bending moment. Bending moment value നമ്മൾ ആദ്യം കണ്ടുപിടിച്ചത് എത്രയാണ് 135.18 എന്നൊരു വാല്യൂ ആണ് bending moment കണ്ടുപിടിച്ചത്. ആ വാല്യൂനെക്കാട്ടും ഗ്രേറ്റർ ആണെന്ന് നോക്കുക. അതെ 135 കാട്ടും ഗ്രേറ്റർ ആണ് 146. അതുകൊണ്ട് സേഫ് ഇൻ ബെൻഡിങ് എന്ന് കിട്ടി. അപ്പോൾ സേഫ് ഇൻ ഷിയർ ആണ് സേഫ് ഇൻ ബെൻഡിങ്ങും ആണ് എന്ന് മനസ്സിലായി. നമ്മൾ ഡിസൈൻ ചെയ്തത് സെക്ഷൻ സേഫ് ആണ് എന്ന് മനസ്സിലായി. ഇനിയുള്ള ചെക്ക് എന്താണ്? രണ്ട് ചെക്കും കൂടി നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്. എന്തൊക്കെയാണ്? അപ്പോൾ ഇതുവരെ ചേഞ്ചസ് ഉള്ളൂ കേട്ടോ. ഇത് ഈ ഒരു സ്റ്റെപ്പ് വരെ നമുക്ക് എന്താണ് ചേഞ്ച് എന്ന് പറയാനുള്ളൂ ഹൈ ഷിയർ കേസിന്. അതായത് ഈ ഒറ്റ സ്റ്റെപ്പ് സ്റ്റെപ്പ് നമ്പർ 7 ചെക്ക് ഫോർ ബെൻഡിങ് സ്ട്രെസ് എന്ന് പറയുന്ന ഒറ്റ സ്റ്റെപ്പ് മാത്രമേ ചേഞ്ച് ഉള്ളൂ. ബാക്കി എല്ലാ സ്റ്റെപ്സും നമ്മൾ ലോ ഷിയർ കേസിന് എങ്ങനെ പഠിച്ചോ അതേ സ്റ്റെപ്സ് തന്നെയാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് കമ്പയർ ചെയ്ത് പഠിക്കാനായിട്ട്. ബാക്കിയുള്ള ചെക്ക് എന്താണ്? ഒന്ന് ഡിഫ്ലക്ഷൻ ചെക്കാണ്, പിന്നെയുള്ള ചെക്ക് എന്താണ് ഉള്ളത്? വെബ് ബക്ലിംഗും വെബ് ക്രിപ്ലിംഗും ആണ്. നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യങ്ങളാണ്, നമുക്ക് ഓടിച്ച് നോക്കാം. ഡിഫ്ലക്ഷൻ ചെക്ക് എന്ന് പറയുന്നത് ഡിഫ്ലക്ഷൻ പെർമിസിബിൾ ആക്ച്വൽ ആയിട്ട് കമ്പയർ ചെയ്യുകയാണ്. പെർമിസിബിൾ ഡിഫ്ലക്ഷൻ എത്രയാണ്? സാധാരണ ലൈവ് ലോഡിന് നമുക്ക് സാധാരണ സിമ്പിൾ സ്പാൻ ആണെങ്കിൽ സ്പാൻ ബൈ 300 എന്നൊരു വാല്യൂ ആണ് നമ്മൾ സാധാരണ കൺസിഡർ ചെയ്യുന്നത് അല്ലേ. നമുക്ക് ഈ ഒരു ഇതൊക്കെ നമുക്ക് ഓൾറെഡി നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കുമ്പോൾ 5 mm എന്നൊരു വാല്യൂ കിട്ടി. നമുക്ക് സ്പാൻ തന്നിരിക്കുന്നത് 1.5 മീറ്റർ ആയിരുന്നു. 300 ചെയ്യുമ്പോൾ 5 mm ആണ് മാക്സിമം വാല്യൂ എന്ന് നമുക്ക് കിട്ടി അല്ലേ. അതേപോലെ ഡെൽറ്റ ആക്ച്വൽ, ഡെൽറ്റ ആക്ച്വൽ കണ്ടുപിടിക്കുമ്പോൾ ശ്രദ്ധിക്കുക തന്നേക്കുന്നത് ഒരു പോയിൻ്റ് ലോഡാണ്. നമുക്ക് ഇതുവരെ ചെയ്തതെല്ലാം നമുക്ക് യൂഡിയിലായിരിക്കും നിങ്ങൾ ചെയ്തത്. പോയിൻ്റ് ലോഡ് ആകുമ്പോൾ യൂഡിയിലാകുമ്പോൾ നമുക്ക് എന്താണ് ഇക്വേഷൻ 5/384 × WL⁴/EI എന്ന ഇക്വേഷൻ ആണ്. അപ്പോൾ പക്ഷേ ഒരു പോയിന്റ് ലോഡ് ആണെങ്കിൽ ഇക്വേഷൻ മാറിയിട്ടുണ്ട്. WL³/48EI എന്ന ഇക്വേഷൻ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നത്. അതിനകത്ത് W എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് വർക്കിംഗ് ലോഡേ യൂസ് ചെയ്യാവുള്ളൂ, ഫാക്ടേഡ് ലോഡ് യൂസ് ചെയ്യാൻ പാടില്ല. പ്രിഫറബിളി ലൈവ് ലോഡ്സ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ലൈവ് ലോഡ് മാത്രം കൺസിഡർ ചെയ്താൽ മതി എന്നാണ് നമ്മൾ സാധാരണ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് തന്നേക്കുന്ന ലോഡ് എത്രയാണ്? 360 എന്നൊരു വാല്യൂ ആണ് നമുക്ക് തന്നെ അല്ലേ. 360 kN എന്നൊരു വാല്യൂ ആണ് നമുക്ക് ഗിവൺ ഡേറ്റയുടെ തന്നേക്കുന്നത് ലോഡ് അല്ലേ. പക്ഷേ ഇത് ഫാക്ടേഡ് ലോഡാണെന്ന് പറഞ്ഞിട്ടില്ലേ? ആണ്. നമുക്ക് ഫാക്ടേഡ് ലോഡ് യൂസ് ചെയ്യാവോ? ഇല്ല, വർക്കിംഗ് ലോഡ് യൂസ് ചെയ്യുള്ളൂ. അതാണ് ഡിവൈഡ് ബൈ 1.5 kN ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്താണ് × 10⁻³ വന്നേക്കുന്നത്. അതാണ് ഡിവൈഡ് ബൈ 1.5 എന്നാണ്. ഇത് ഫാക്ടർ ഓഫ് സേഫ്റ്റി ആണ്, കാരണം ഇത് ഫാക്ടേഡ് ലോഡ് എന്ന് തന്നേക്കുന്നതുകൊണ്ട് നമുക്ക് വർക്കിംഗ് ലോഡ് യൂസ് ചെയ്യാവുള്ളൂ. അതുകൊണ്ട് ഡിവൈഡ് ബൈ 1.5 ചെയ്തു എന്നേ ഉള്ളൂ. ശരി, അപ്പം 360 × 10�³ ഡിവൈഡ് ബൈ 1.5 ഇതാണ് W എന്ന ടേം മാത്രം. ഓക്കെ, ഇനി എന്താണ് ലോഡ്? ലെങ്ത്, ലെങ്ത് ഇസ് ഇക്വൽ ടു 1.5 മീറ്റർ ആണ്. 1500 × 3 1.5 മീറ്ററിന് mm ലേക്ക് കൺവേർട്ട് ചെയ്തു. ഓക്കെ, 48 × EI 48 മറന്നുപോയി. 48 × EI ഇൻ്റെ വാല്യൂ നമുക്കറിയാം 2 × 10⁵ ആണെന്നറിയാം. ഐൻ്റെ വാല്യൂ നമ്മൾ ഓൾറെഡി സ്റ്റീൽ ടേബിളിൽ നിന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ വാല്യൂ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടി? 1.47 mm എന്ന് കിട്ടി. നമുക്ക് പെർമിസിബിൾ എത്രയാണ്? 5 mm വരെ ഡിഫ്ലക്ഷൻ ഓക്കെ ആണ്. നമുക്കിപ്പോൾ എത്രയുണ്ട്? 1.47 mm മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ്? ആക്ച്വൽ പെർമിസിബിളിനെക്കാട്ടും ആക്ച്വൽ ഡിഫ്ലക്ഷൻ കുറവായതുകൊണ്ട് സേഫ് ഇൻ ഡിഫ്ലക്ഷൻ എന്ന് കിട്ടി അല്ലേ. അപ്പോൾ ഇതൊക്കെ നമുക്ക് അറിയുന്ന സ്റ്റെപ്സാണ്. ഈ ഒരു ഇക്വേഷൻ ചേഞ്ച് ചെയ്ത് പോയിന്റ് ലോഡ് ആയതുകൊണ്ട് മാത്രമാണ്. ഇനി
ഇനി അടുത്ത രണ്ട് ചെക്ക് എന്താണ്? വെബ് ബക്ക്ലിംഗ് ചെക്കും വെബ് ക്രിപ്ലിംഗ് ചെക്കും. ഇത് രണ്ടിനും ഒരു ഇക്വേഷൻസ് നമുക്ക് തന്നിട്ടുണ്ട് പേജ് നമ്പർ 67 അല്ലേ. പേജ് നമ്പർ 67 നമുക്ക് ഈ രണ്ടിനുള്ള ഇക്വേഷൻ തന്നിട്ടുണ്ട്. നമ്മൾ പല പ്രാവശ്യം ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്യാം. FCW അതേപോലെ FW രണ്ടിൻ്റെയും വാല്യൂ കണ്ടുപിടിച്ചിട്ട് ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ഷിയർ ഫോഴ്സ് ആണെങ്കിൽ എന്താണ് ആ ചെക്ക് കറക്റ്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് ഈ രണ്ട് ചെക്ക് നമ്മൾ പല പ്രാവശ്യം ചെയ്തതാണ്. ഒന്ന് ഓടിച്ച് ഡിസ്കസ് ചെയ്യാം എന്താണെന്നുള്ളത്. ഓക്കെ.